എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് +2 കോമേഴ്സിന്റെ ബിസിനസ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ചാപ്റ്ററിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ ചാപ്റ്ററിൽ ആ ഒരു ടൈറ്റിൽ തന്നെ പറയുന്നത് നേച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെന്റ്. മാനേജ്മെന്റിന്റെ നേച്ചർ അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ്, സിഗ്നിഫിക്കൻസ് എന്താണെന്നാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ഏരിയ കണ്ടന്റുകൾ എന്ന് പറയുമ്പോൾ ഒരു 6 കണ്ടന്റുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു 6 കണ്ടന്റുകൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനേജ്മെന്റിന്റെ മീനിങ് ആൻഡ് ക്യാരക്ടറിസ്റ്റിക് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദെൻ ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെന്റ്, മാനേജ്മെന്റ് എന്താണ്, അതിന്റെ ലക്ഷ്യം എന്താണ്, നേച്ചർ ഓഫ് മാനേജ്മെന്റ്, മറ്റുള്ള ഡിസിപ്ലിനുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് മാനേജ്മെന്റ് എന്താണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. ദെൻ ലെവൽസ് ഓഫ് മാനേജ്മെന്റ്, നമ്മൾ അതിന്റെ ഹൈറാർക്കി, പല പല തട്ടുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ദെൻ കോർഡിനേഷൻ, ദ എസൻസ് ഓഫ് മാനേജ്മെന്റ്, ഒരു മാനേജ്മെന്റ് ഫംഗ്ഷൻസിനെ പോലെ മറ്റൊരു ഫംഗ്ഷനാണ് ഈ കോർഡിനേഷൻ. അപ്പൊ എന്താണ് കോർഡിനേഷൻ, അപ്പൊ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു കണക്ഷൻ എന്താണ്, then അതിന്റെ ഇമ്പോർട്ടൻസ്, ഈ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ബിസിനസ് സ്ഥാപനത്തില് കോർഡിനേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ +2 കോമേഴ്സിന്റെ ബിസിനസ് സ്റ്റഡീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ആദ്യം നമുക്ക് ഇതിന്റെ മീനിങ് അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്താണ് മാനേജ്മെന്റ്? ദാറ്റ് ഈസ് നമ്മളുടെ ഒരു കാര്യം നേടാൻ വേണ്ടിക്ക് നമ്മൾ മറ്റുള്ളവരുടെ ഹെൽപ്പിലൂടെ നമ്മൾ അവരുടെ നോളജ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവരെ കൊണ്ട് ആ ഒരു പർട്ടിക്കുലർ ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്യുകയും അതിന്റെ ബെനിഫിറ്റുകൾ നമ്മൾ അക്യൂർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ടെക്നിക്കലി മാനേജ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയൊരു മീനിങ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പ്രോസസ്സാണ്. എന്തിന്റെ പ്രോസസ്സാണ്? പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്ടിങ് ആൻഡ് കൺട്രോളിംഗ്. ഈ ഒരു 5 ഫംഗ്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇതിനെയാണ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇത് എന്ത് ചെയ്യുന്നു? ആ ഒരു പർട്ടിക്കുലർ ബിസിനസ് സ്ഥാപനത്തിന്റെ റിസോഴ്സുകൾ നമ്മൾ എന്ത് ചെയ്യണം? എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയും അതിൽ നിന്ന് ബെനിഫിറ്റുകൾ അക്യൂർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം പ്രോസസ്സിനെയാണ് നമ്മളിവിടെ മാനേജ്മെന്റ് എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത്. സോ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയൊരു ഡെഫിനേഷൻ എന്നാണ് ഇവിടെ പറയുന്നുണ്ട്. അക്കോർഡിംഗ് ടു ഹരോൾഡ് കൂൺസ്, അവരുടെ ഒരു ഡെഫിനേഷൻ ഞാൻ ഇവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ മീനിങ് തന്നെയാണ്. ഇതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ഇറ്റ്സ് എ നോട്ട് ആൻ ഇൻഡിവിജ്വൽ ഗെയിം. ഇറ്റ്സ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റിയിലൂടെ എന്ത് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റ് ഏൺ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി ചെയ്യുന്ന ആക്ടിവിറ്റികളാണ് നമ്മളിവിടെ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട അതിന്റെ ക്യാരക്ടറിസ്റ്റിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആദ്യം പറയുന്നത് ഇതൊരു ഗോൾ ഓറിയന്റഡ് പ്രോസസ് എന്നാണ് പറയുന്നത്. മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമുണ്ടാകും. ഈ ലക്ഷ്യം നേടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. അതിന്റെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമേ മാനേജ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആകുകയുള്ളൂ. ദെൻ സെക്കൻഡ് വൺ ഇവിടെ പറയുന്നത് ഇറ്റ്സ് എ പെർവാസീവ് ഇൻ നേച്ചർ ആണ്. ദാറ്റ് ഈസ് യൂണിവേഴ്സൽ എന്നൊരു മീനിങ് ആണ്. പെർവാസീവ് എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏത് ലെവൽ പോയി കഴിഞ്ഞാലും മാനേജ്മെന്റിന്റെ ഒരു പ്രോസസ്സ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒരു സ്ഥാപനമായിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു സ്ഥാപനമായിക്കോട്ടെ അല്ലെങ്കിൽ സ്ഥാപനത്തിനകത്ത് തന്നെ പല പല തട്ടുകളായിക്കോട്ടെ, ഇവിടെ എല്ലാം നമുക്ക് ഏതിനെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു മാനേജ്മെന്റ് പ്രോസസ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതുതന്നെയാണ് നമ്മളുടെ യൂണിവേഴ്സൽ അല്ലെങ്കിൽ പെർവാസീവ് നേച്ചർ എന്ന് നമ്മളിവിടെ പറയുന്നത്. ഇതൊരു മൾട്ടി ഡയമെൻഷണൽ പ്രോസസ് ആണ്. നമുക്ക് എന്ത് ചെയ്യുന്നു? ഒരു സമയത്ത് തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ നമുക്ക് കണ്ടക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമല്ല നമ്മളിവിടെ നോക്കി കാണുന്നത്. പല രീതിയിൽ ഒരു സിംഗിൾ ടൈമിൽ നമ്മൾ പല രീതിയിലുള്ള ആക്ടിവിറ്റികളായിരിക്കും ഈ ഒരു മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പെർഫോം ചെയ്യേണ്ടതായിട്ട് വരുന്നതും. അങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഒരു മാനേജ്മെന്റ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ് ആണ്. നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന് എൻഡ് ഇല്ല. നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യുന്നു? കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. മാനേജ്മെന്റും അത്തരം രീതിയിലുള്ള ഒരു ആക്ടിവിറ്റി എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് ആൻ ഇൻഡിവിജ്വൽ ഗെയിം, ഇറ്റ്സ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. നമുക്ക് എന്ത് ചെയ്യുന്ന ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. ഒരു കൂട്ടം ആൾക്കാർ കൂടി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു കൂട്ടം ആക്ടിവിറ്റികൾ അല്ലെങ്കിൽ ഒരു കൂട്ടം ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു പെർഫോമൻസ് ആണ് അല്ലെങ്കിൽ ഗ്രൂപ്പ് പെർഫോമൻസിനെയാണ് നമ്മളിവിടെ മാനേജ്മെന്റ് എന്നുകൊണ്ട് മെയിൻ ചെയ്യുന്നത്. ഇതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇറ്റ്സ് നോട്ട് ആൻ ഇൻഡിവിജ്വൽ ഗെയിം. ഇതൊരു ഡൈനാമിക് ഫംഗ്ഷൻ ആണ്. അപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു പ്രോസസ്സോ അല്ല ഈ മാനേജ്മെന്റ്. ഇറ്റ്സ് എ ഹാർഡ് വർക്കിംഗ് ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന മെന്റൽ എബിലിറ്റി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് കണ്ടക്ട് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ് മാനേജ്മെന്റ്. ദെൻ മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് പറയുന്നത് ഇറ്റ്സ് ആൻ ഇൻടാഞ്ചിബിൾ ഫോഴ്സ് ആണ്. നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, എന്താണ് അവിടെ മാനേജ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാനോ ഫിസിക്കലി നമുക്ക് എന്താണ് ടച്ച് ചെയ്ത് നോക്കാനോ അല്ലെങ്കിൽ കാണാനോ സാധിക്കാത്ത ഒരു പ്രോസസ്സാണ് ഈ മാനേജ്മെന്റ്. ഇതാണ് നമുക്ക് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന്റെ ക്യാരക്ടറിസ്റ്റിക് എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതി വെക്കേണ്ടത്.
സോ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇതിന്റെ ആദ്യം നമുക്ക് നോക്കേണ്ടത് ഇതിന്റെ നേച്ചറിനെ കുറിച്ചാണ്. അതായത് മാനേജ്മെന്റ് നമ്മളൊരു 3 ഡിസിപ്ലിനുമായിട്ട് കമ്പയർ ചെയ്യുന്നു. മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു ആർട്ടാണോ, ദെൻ മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സയൻസ് ആണോ, മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ ആണോ എന്നൊരു 3 ഡിസിപ്ലിനുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് മാനേജ്മെന്റ് എന്താണെന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതിൽ ഫസ്റ്റ് വൺ എന്താണ്, നേച്ചർ ഓഫ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു ആർട്ടാണോ എന്നാണ്. അപ്പൊ ആർട്ടുമായി ബന്ധപ്പെട്ട് ആർട്ടിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ആർട്ടിന്റെ പ്രത്യേകതകൾ ഇവിടെ ഞാൻ 3 പറഞ്ഞിട്ടുണ്ട്. എക്സിസ്റ്റൻസ് ഓഫ് തിയറിറ്റിക്കൽ നോളജ് ഉണ്ടായിരിക്കണം. എന്ത് ചെയ്യണമെന്നാൽ ആ ഒരു പർട്ടിക്കുലർ ഏരിയയുമായി ബന്ധപ്പെട്ട് നല്ലൊരു തിയറിറ്റിക്കൽ നോളജ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ദെൻ പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ ആണ്. ദാറ്റ് ഈസ് എന്താണ്, ഒരു ഇൻഡിവിജ്വൽ ഗെയിം ആണിത്. ഓരോ വ്യക്തിക്കും പെർഫോം ചെയ്യുന്നത് അവരുടെ ഒരു പേഴ്സണൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു പേഴ്സണൽ എബിലിറ്റി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ് ഈ ആർട്ട് എന്ന് പറയുന്നത്. ദെൻ ബേസ്ഡ് ഓൺ പ്രാക്ടീസ് ആൻഡ് ക്രിയേറ്റിവിറ്റി. നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അത് കൊണ്ടുവന്ന് അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കണം. ഇങ്ങനെ ഒരു 3 ക്യാരക്ടറിസ്റ്റിക്കിന്റെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മളിവിടെ ആർട്ട് എന്നുകൊണ്ട് മെയിൻ ചെയ്യുന്നത്. സോ ഈ ആർട്ട് പോലെ തന്നെയാണോ മാനേജ്മെന്റ്, അല്ലെങ്കിൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഈ ഒരു 3 ബേസിക് ക്വാളിറ്റികളും അല്ലെങ്കിൽ ഈ 3 കാര്യങ്ങളും നമുക്ക് മാനേജ്മെന്റിലും കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നമുക്ക് ഡിസ്കസ് ചെയ്യുന്നത്, നമുക്ക് തീർച്ചയായിട്ടും ഒരു തിയറിറ്റിക്കൽ നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മാനേജ്മെന്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റും. എങ്കിലും എന്ന് പറയുന്നത് തിയറിറ്റിക്കൽ നോളജ് ഇല്ലെങ്കിലും നമുക്ക് പ്രാക്ടീസിലൂടെ മാനേജ്മെന്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും തിയറിറ്റിക്കൽ നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തിയറിറ്റിക്കൽ നോളജ് ആവശ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ മേഖലയുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റിനും നല്ലൊരു നോളജ് വേണമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. സോ ആദ്യത്തേത് നമുക്കിവിടെ ഇൻക്ലൂഡഡ് ആണ്, അല്ലെങ്കിൽ ആർട്ടുമായി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് പറയാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് എ പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ. മാനേജ്മെന്റിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ആക്ടിവിറ്റികൾ പെർഫോം ചെയ്യുന്നത് ആ ഒരു പർട്ടിക്കുലർ മാനേജറുടെ പെർഫോമൻസ് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു ആർട്ടിലും എന്തൊരു പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, മാനേജ്മെന്റിലും പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പേഴ്സണൽ സ്കില്ലും എക്സ്പീരിയൻസും യൂസ് ചെയ്തുകൊണ്ടാണ് ഒട്ടുമിക്ക ആക്ടിവിറ്റിയിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത്. മൂന്നാമത്തെ പറയുന്നത് എന്താണ്, മാനേജ്മെന്റ് എന്താണ്, ഗെയിൻ എക്സ്പീരിയൻസ് ആൻഡ് ഇംപ്രൂവ് ത്രൂ റെഗുലർ പ്രാക്ടീസ് ഓഫ് മാനേജ്മെന്റ്. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഡെയിലി നമ്മൾ മാനേജ് ചെയ്തെന്ന് കഴിഞ്ഞാൽ ആ അത്തരം രീതിയിലുള്ള മാനേജ്മെന്റ് മാത്രമേ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പോകാറുള്ളൂ. സോ നമ്മൾ ആർട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആർട്ടിന്റെ 3 ബേസിക് ക്വാളിറ്റികൾ അല്ലെങ്കിൽ 3 ഫീച്ചേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാനേജ്മെന്റിനും ഇത്തരം ക്വാളിറ്റികൾ തീർച്ചയായിട്ടും വേണ്ടതാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു ആക്ടിവിറ്റി തന്നെയാണ് ഈ മാനേജ്മെന്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. സോ മാനേജ്മെന്റ് ഒരു ആർട്ടാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എഴുതിയിരിക്കണം, ഇറ്റ്സ് ആൻ ആർട്ട്. മാനേജ്മെന്റ് ഒരു ആർട്ട് തന്നെയാണ്. അതിന്റെ എല്ലാ ക്വാളിറ്റികളും നമ്മളിവിടെ പെർഫോം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ആർട്ടിനുള്ള എല്ലാ ക്വാളിറ്റികളും മാനേജ്മെന്റിനും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. സെക്കൻഡ് നമുക്ക് നോക്കി കാണേണ്ടത് വരുന്നത് മാനേജ്മെന്റ് ഒരു സയൻസ് ആണെന്നാണ്. സയൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് സയൻസ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഇവിടെ സയൻസ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയാണ്. സയൻസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ സിസ്റ്റമൈസ്ഡ് ബോഡി ഓഫ് നോളജ് ആണ്. ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള നോളജ് ആണ് സയൻസ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ആണ്. ദെൻ പ്രിൻസിപ്പൾ ബേസ്ഡ് ഓൺ എക്സ്പെരിമെന്റേഷൻ. ലാസ്റ്റ് വൺ പറയുന്നത് യൂണിവേഴ്സൽ വാലിഡിറ്റി ഉണ്ട്. അതായത് ഒരു സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ മേഖലയിലുള്ള ഒരു അറിവ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ഇത്തരം രീതിയിലുള്ള ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത റിസൾട്ട് ഇതായിരിക്കും എന്ന് മുൻകൂട്ടി നമുക്ക് പറയാൻ സാധിക്കുന്നതാണ് സയൻസ് എന്നാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സൽ വാലിഡിറ്റി ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യുന്നു, എല്ലാ സ്ഥലത്തും അല്ലെങ്കിൽ എല്ലാ ലോകത്തിന്റെ എവിടെ പോയാലും നമ്മളിത് അക്സെപ്റ്റബിൾ ആയിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷണം അവിടെ നടത്തിക്കഴിഞ്ഞാലും ഇവിടെ നടത്തിക്കഴിഞ്ഞാലും റിസൾട്ട് ഏകദേശം സെയിം തന്നെയായിരിക്കും. ഇതാണ് സയൻസ് എന്നുകൊണ്ട് മീൻ ചെയ്യുന്നത്. സോ ഈ ഒരു ഇത് കൺസിഡർ ചെയ്യുമ്പോൾ മാനേജ്മെന്റിനും ഇത്തരം രീതിയിലുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണം. ആദ്യം നമുക്ക് നോക്കുമ്പോൾ ഇതൊരു സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് ഓൺ തിയറിറ്റിക്കൽ നോളജ് ആണ്. അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പിൾ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു തിയറിറ്റിക്കൽ നോളജ് അല്ല എങ്കിലും തിയറിറ്റിക്കൽ നോളജ് ഉണ്ട് എങ്കിലും ഒരു സയൻസിനെ പോലെ ഒരു വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ ക്ലിയർ കട്ട് തിയറിറ്റിക്കൽ നോളജ് ഒന്നും എവിടെയില്ല. ഈ ഒരു മാനേജ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. സോ ഈ ഒരു തിയറി അല്ലെങ്കിൽ ഈ ഒരു പ്രിൻസിപ്പിൾസ് ഡെവലപ്പ് ചെയ്യുന്നത് ത്രൂ പ്രാക്ടീസിലൂടെയാണ്. പ്രാക്ടീസിലൂടെ കിട്ടുന്ന റിസൾട്ടുകൾ എപ്പോഴും വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ആദ്യത്തെ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കുറച്ച് ക്ലാരിറ്റി അല്ലെങ്കിൽ 100% സയൻസുമായി ബന്ധപ്പെട്ട് കോമ്പീറ്റ് ചെയ്ത് പോകുന്നില്ല. സെക്കൻഡ് വൺ പറഞ്ഞ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ഹാസ് എ ഡെവലപ്ഡ് ഓവർ എ പീരീഡ് ഓഫ്
time based on repeated experiment and observation in the different types of organization. പല ഓർഗനൈസേഷനുകളിൽ എന്താണ് പല രീതിയിലുള്ള എക്സ്പീരിയൻസ് നടത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രിൻസിപ്പിൾസ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. നമുക്ക് സെക്കൻഡ് ചാപ്റ്ററിലൊക്കെ പഠിക്കാനുള്ള പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റിൽ അവിടെ അത്തരം രീതിയിലുള്ള പ്രിൻസിപ്പിൾസുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എന്നാൽ സയൻസുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ സയൻസും മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസും ഒരു ഏകദേശം എന്ത് ചെയ്യുന്നില്ല, ഒരു പ്യൂർ ആയിട്ട് കണക്റ്റഡ് അല്ല എന്ന് നമുക്ക് ഇവിടെ പറയേണ്ടതായിട്ട് വരുന്നു. ഇനി മൂന്നാമതോടെ പറയുന്നത് എന്താണ്, സിൻസ് ദ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ആർ നോട്ട് എക്സാക്ട് ആസ് ദ പ്രിൻസിപ്പിൾസ് ഓഫ് സയൻസ്. ഒരു സയൻസിന്റെ പ്രിൻസിപ്പിൾസ് പോലെ ആയിരിക്കില്ല ഒരിക്കലും നമുക്കിവിടെ മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പിൾസ് കാണാൻ സാധിക്കുന്നത്. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് പ്രിൻസിപ്പിൾസുകൾ തന്നെയായിരിക്കും. ഈ പ്രിൻസിപ്പിൾസ് എന്ത് ചെയ്യുന്നു, ഓരോ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഓരോ ഓർഗനൈസേഷൻ എത്തുന്നതനുസരിച്ച് ചില വേരിയേഷൻസ് നമുക്ക് വരുത്തേണ്ടതായിട്ട് വരുന്നു. അപ്പൊ ഇത്തരം രീതിയിലുള്ള ഒരു സ്റ്റഡി നടത്തുമ്പോൾ നമുക്ക് ഒട്ടുമിക്ക സയൻസിന്റെ ഫീച്ചേഴ്സും മാനേജ്മെന്റ് ഫീച്ചേഴ്സും ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യുന്നത് കോപ്പപ്പ് ചെയ്ത് പോകാൻ സാധിക്കാറില്ല, അല്ലെങ്കിൽ കോപ്പപ്പ് ചെയ്ത് പോകുന്നതായിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു പ്രോസസ് അല്ല മാനേജ്മെന്റ് എന്നും നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. സോ ഇതൊരു സയൻസ് ആണ്, മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സയൻസ് ആണ്. പക്ഷെ ഇറ്റ്സ് നോട്ട് പ്യൂർലി സയൻസ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇതൊരു സോഷ്യൽ സയൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അടുത്തത് നമുക്ക് നോക്കി കാണേണ്ടത് വരുന്നത് മൂന്നാമത്തത് നാച്ചുറൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ ആണോ എന്നാണ് അടുത്തൊരു ഡിസിപ്ലിൻ ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കേണ്ടത്. ദെൻ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ ഒരു 5 ക്യാരക്ടറിസ്റ്റിക് ആണ് പറയുന്നത്. വെൽ ഡിഫൈൻഡ് ബോഡി ഓഫ് നോളജ് ഉണ്ടായിരിക്കണം, ദെൻ റെസ്ട്രിക്റ്റഡ് എൻട്രി ആണ്, ദെൻ പ്രൊഫഷണൽ അസോസിയേഷൻ ഉണ്ടാവും, ദെൻ എത്തിക്കൽ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ടാവും. ഇതുപോലെ തന്നെ പ്രൊഫഷന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സർവീസ് മോട്ടീവ് ആണ്. ഈ ഒരു 5 ക്യാരക്ടറിസ്റ്റിക് നമ്മുടെ മാനേജ്മെന്റിന് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ട് വരുന്നു. സോ അത്തരം രീതിയിൽ പരിശോധിക്കുമ്പോൾ ആദ്യം നമുക്ക് നോക്കുമ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്, ഈ ഒരു ഫീച്ചേഴ്സ് അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഫീച്ചേഴ്സ് പ്രൊഫഷണൽ ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതൊരു സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ഓവർ എ പീരീഡ് ഓഫ് ടൈമിലൂടെ നമ്മൾ ഡിറൈവ് ചെയ്തെടുക്കുന്ന കുറച്ച് പ്രിൻസിപ്പിൾസ് ആണ്. ദെൻ സെക്കൻഡ് വൺ ഇവിടെ പറയുന്നത് എന്താണ്, there is no restriction. മാനേജ്മെന്റിൽ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും എൻ്റർ ചെയ്യാം. പക്ഷെ ഒരു പ്രൊഫഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള നോളജ് അക്യൂർ ചെയ്യാതെ ഒരിക്കലും നമുക്ക് ആ ഒരു പർട്ടിക്കുലർ മേഖലയിലൂടെ നമുക്ക് എൻ്റർ ചെയ്യാൻ സാധിക്കില്ല. സോ ഇത് നമുക്ക് എക്സാക്ട് ആയിട്ട് നമുക്ക് മാച്ച് അല്ല. Then it's the several management association like എന്താണ് പല മാനേജ്മെന്റ് അസോസിയേഷൻ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രൊഫഷണൽ അസോസിയേഷൻ എവിടെയുണ്ട്, മാനേജ്മെന്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഫീച്ചേഴ്സ് ഇവിടെ വരുന്നുണ്ട്. ദെൻ നാലാമതോട് പറയുന്നത് എന്താണ് പറയുന്നത്, യൂണിഫോം കോഡ് ഓഫ് കോണ്ടാക്ട്. ദർ ഈസ് നോ യൂണിഫോം കോഡ് ഓഫ് കോണ്ടാക്ട് കേട്ടോ. അതായത് നമുക്ക് പ്രൊഫഷനെ പോലെ ഒരു യൂണിഫോം കോഡ് ഓഫ് കോണ്ടാക്ട് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അതായത് ഈ ഒരു മാനേജ്മെന്റിൽ ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കില്ല. അഞ്ചാമത്തെ പോയിന്റ്, ഒരിക്കലും ഒരു മാനേജ്മെന്റിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് റെൻഡറിങ് സർവീസ് ആയിരിക്കില്ല, ഏൺ പ്രോഫിറ്റ് തന്നെയാണ് ഒരു മാനേജ്മെന്റിന്റെ അൾട്ടിമേറ്റ് എയിം. അപ്പൊ നമുക്ക് ഏറെക്കുറെ, അതായത് പ്രൊഫഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറെക്കുറെ ഫീച്ചേഴ്സുകൾ മാനേജ്മെന്റിൽ ഉണ്ടെങ്കിലും എന്നാൽ ചില ഫീച്ചേഴ്സുകൾ നമുക്ക് മാനേജ്മെന്റിൽ കാണാൻ സാധിക്കുന്നില്ല അല്ലെ. അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു കൺക്ലൂഷൻ എത്താൻ പറ്റുന്നത്, മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, ഒരു പ്രൊഫഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 50-50% ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇറ്റ്സ് നോട്ട് പ്യൂർലി ഒരു പ്രൊഫഷൻ ആണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതാണ് നാച്ചുറൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് +2 കൊമേഴ്സിന് നമുക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കേണ്ടതായിട്ട് കുറച്ച് 3 കണ്ടന്റുകൾ പരീക്ഷ പേപ്പറിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു നാച്ചുറൽ മാനേജ്മെന്റ്. അടുത്ത് നമുക്ക് ഇവിടെ പഠിക്കേണ്ടതായിട്ട് വരുന്നത് ലെവൽസ് ഓഫ് മാനേജ്മെന്റ്. ദാറ്റ് ഈസ് പല രീതിയിലുള്ള ഒരു മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ അതിനൊരു ഹൈറാർക്കി ഉണ്ടാവും, ഓരോ ലെവലുകൾ ഉണ്ടാവും. ഈ ലെവലിന്റെ അവിടെ ഡ്യൂട്ടി അല്ലെങ്കിൽ അവിടെ ഫങ്ഷൻസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അത് നമുക്കിവിടെ ആ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു ഹൈറാർക്കി അനുസരിച്ച് നമുക്ക് മാനേജ്മെന്റിനെ 3 തട്ടുകളായിട്ട് നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നു. ഏതെല്ലാമാണ് ഈ 3 തട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറ്റ്സ് എ ടോപ്പ് ലെവലുണ്ട്, മിഡിൽ ലെവലുണ്ട് ആൻഡ് ലോവർ ലെവലുണ്ട്. സോ ആദ്യം നമുക്ക് ടോപ്പ് ലെവൽ മാനേജ്മെന്റിനെ കുറിച്ച് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ടോപ്പ് ലെവൽ മാനേജ്മെന്റ് എന്ന് പറയുമ്പോൾ ആ ഒരു സ്ഥാപനത്തിന്റെ ഗോൾ സെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ പോളിസീസ് ഡിസൈൻ ചെയ്യുന്ന ഒരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ഉണ്ടാവും. ഇവരെല്ലാം ഏത് ലെവലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് നമുക്ക് പറയാൻ പറ്റും. ആരൊക്കെയാണ് ഇവിടെ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്? ഒരു കമ്പനിയുടെ ചെയർമാൻ
അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ MD അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ CEO ഇവരൊക്കെ നമുക്ക് ടോപ്പ് ലെവൽ മാനേജ്മെന്റിൽ ഇൻക്ലൂഡ് ചെയ്ത് അല്ലെങ്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. സീനിയർ മോസ്റ്റ് എക്സിക്യൂട്ടീവുകൾ എന്ന് നമുക്ക് ഇവിടെ പറയാൻ പറ്റും. ഇവർക്ക് അവരുടേതായ കുറെ ജനറൽ പെർഫോമൻസ് അല്ലെങ്കിൽ ജനറൽ ഫംഗ്ഷൻസുകൾ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ എന്താണ് അവരുടെ ഡ്യൂട്ടികൾ, അല്ലെങ്കിൽ ഒരു ടോപ്പ് ലെവൽ മാനേജ്മെന്റ് ചെയ്യേണ്ട ഡ്യൂട്ടികൾ എന്തെല്ലാമാണ് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം ഇന്റഗ്രേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കോർഡിനേറ്റ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പ് ലെവൽ മാനേജ്മെന്റിന്റെ ലക്ഷ്യമാണ്, അല്ലെങ്കിൽ അവിടെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ദെൻ ഫോർമുലേറ്റ് ഓൾ ഓവർ ദ ഓർഗനൈസേഷനിലെ ഗോൾ സെറ്റ് ചെയ്യുന്നതും ഇവിടെ ഡ്യൂട്ടിയാണ്. എന്താണ് ഈ ഒരു സ്ഥാപനത്തിന്റെ അൾട്ടിമേറ്റ് എയിം, അത് സെറ്റ് ചെയ്യുന്നതും നമ്മൾ ഈ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് തന്നെയാണ്. സോ സെക്കൻഡ് ലെവൽസ് മാനേജ്മെന്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ലെവൽ ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? സെക്കൻഡ് ലെവൽ ഓഫ് മാനേജ്മെന്റ് പറയുന്നത് മിഡിൽ ലെവൽ മാനേജ്മെന്റ് ആണ്. മിഡിൽ ലെവൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ഡിപ്പാർട്ട്മെന്റൽ എന്നുള്ള മീനിങ് ആണ്. ദാറ്റ് ഈസ് എന്താണ്? തൊട്ട് താഴെയുള്ള ലോവർ ലെവലിലും അല്ലെങ്കിൽ തൊട്ട് മുകളിലുള്ള ഹയർ ലെവലിലുള്ള ഡ്യൂട്ടികളെല്ലാം എന്ത് ചെയ്യുന്നു? തൊട്ട് താഴെ ലോവർ ലെവലിലോട്ട് പാസ് ചെയ്ത് കൊടുക്കുക. ഇതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡ്യൂട്ടി അല്ലെങ്കിൽ ഫംഗ്ഷൻസ്. ആരുടെ ഡ്യൂട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഡിൽ ലെവൽ മാനേജ്മെന്റ്. ടോപ്പ് ലെവലിനെയും ലോവർ ലെവലിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ലിങ്ക് ആണ് ഈ ഒരു മിഡിൽ ലെവൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സ്ഥാപനത്തിന്റെ ഹെഡുകളെല്ലാം, അതായത് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ മാനേജ്മെന്റ്, സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് മാനേജർ, മാർക്കറ്റിംഗ് മാനേജർ, ഇവരെല്ലാം ഏത് ലെവലിലാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താണ്? ഇവരെല്ലാം വരുന്നത് മിഡിൽ ലെവൽ മാനേജ്മെന്റിലാണ് വരുന്നത്. സോ ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻസ് ഏതെല്ലാമാണെന്ന് പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞത് എന്താണ്? ടോപ്പ് ലെവൽ മാനേജ്മെന്റിന്റെ റൂൾസും പോളിസികളെല്ലാം നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് താഴോട്ട് നമ്മൾ പാസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഡ്യൂട്ടികൾ എന്താണ്, അവിടെ പേഴ്സണൽ അപ്പോയിന്റ്മെന്റ് കാര്യങ്ങളെല്ലാം ഇവരാണ് നോക്കി നടത്തുന്നത്. അതായത് നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെന്റൽ ഡ്യൂട്ടികൾ എന്തെല്ലാമാണ്, അവരെന്തെങ്കിലും പെർഫോം ചെയ്യണം, അവരുടെ റെസ്പോൺസിബിലിറ്റികൾ എന്തെല്ലാമാണ്, ഇതെല്ലാം അവർ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ ഇല്ലാത്ത രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ പാർട്ടും ചെയ്യേണ്ട പ്രവർത്തികൾ ചെയ്യേണ്ടതും ഈ ഒരു മിഡിൽ ലെവൽ മാനേജ്മെന്റ് ആണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമത്തെ ലെവൽ ഓഫ് മാനേജ്മെന്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ബോട്ടം ലെവൽ അല്ലെങ്കിൽ സൂപ്പർവൈസറി അല്ലെങ്കിൽ ഓപ്പറേഷൻ ലെവൽ, ദാറ്റ് ഈസ് ബോട്ടം ലെവൽ, ലോവർ ലെവൽ മാനേജ്മെന്റ് എന്ന് പറയും. ഈ ലോവർ ലെവൽ മാനേജ്മെന്റ് ആണ് എക്സാക്ട് ആയിട്ട് നമ്മുടെ അവിടുത്തെ വർക്കറുമായിട്ട് ഒരു കണക്ഷൻ ഉള്ളത്, അല്ലെങ്കിൽ ആ വർക്കറുമായി ബന്ധപ്പെട്ട് ടോപ്പ് ലെവലിലുള്ള റൂൾസും പോളിസികളും റെഗുലേഷൻസ് എല്ലാം മിഡിൽ ലെവലിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതിനു ശേഷം ഇത് ആക്ച്വൽ വർക്കറെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുക എന്നതാണ് ഇവിടെ അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ അവിടെ ഫംഗ്ഷൻസ് ഏതെല്ലാമാണെന്ന് പരീക്ഷയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ഓരോ ഡെയിലി ആക്ടിവിറ്റികൾ പ്ലാൻ ചെയ്യുന്നത് ഈ ലോവർ ലെവൽ മാനേജ്മെന്റ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ മിഡിൽ ലെവലിൽ നിന്ന് തരുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എന്ത് ചെയ്യുന്നു? വർക്കേഴ്സിന് പാസ് ചെയ്ത് കൊടുക്കുന്നത് ഇവരുടെ ഡ്യൂട്ടി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി അതായത് വർക്കർ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്നതും ഇവരുടെ ഡ്യൂട്ടി ആയിട്ട് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഗ്രീവൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പ് ലെവലിലോട്ട് പാസ് ചെയ്യുന്നതും ഈ ഒരു മാനേജ്മെന്റ് ലെവൽസ് ഓഫ് മാനേജ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഡെയിലി റിപ്പോർട്ടുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നു? ആക്ച്വൽ വർക്കുകൾ ഡൺ ചെയ്തത് മുകളിലോട്ട് പാസ് ചെയ്യണം. ഇതൊക്കെയാണ് സൂപ്പർവൈസറി അല്ലെങ്കിൽ ഓപ്പറേഷണൽ ലെവൽ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻസ് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതി വെക്കേണ്ടതായിട്ട് വരുന്നത്. സോ ഇതാണ് നമുക്ക് ലെവൽസ് ഓഫ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ബേസിക്കലി നമ്മൾ 3 ലെവലിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന് ടോപ്പ് ലെവൽ, ദെൻ മിഡിൽ ലെവൽ ആൻഡ് ലോവർ ലെവൽ മാനേജ്മെന്റ്. തീർച്ചയായിട്ടും നല്ലൊരു പരീക്ഷ വിഭവന് ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ലെവൽസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കി കാണേണ്ടതായിട്ട് വരുന്നത് കോർഡിനേഷൻ ആണ്, ദ എസൻസ് ഓഫ് മാനേജ്മെന്റ്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു 5 ഫംഗ്ഷൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു. ഏതൊക്കെയാണ്? പ്ലാനിംഗ്, ഓർഗനൈസിംഗ്, സ്റ്റാഫിംഗ്, ഡയറക്ടിംഗ് ആൻഡ് കൺട്രോളിംഗ്. ഈ ഒരു 5 ഫംഗ്ഷനെ പോലെ പെർഫോം ചെയ്യേണ്ട മറ്റൊരു ഫംഗ്ഷൻ ആണ് കോർഡിനേഷൻ എന്നാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പറയുന്നത് ദ എസൻസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയാൻ കാരണം അത് തന്നെയാണ്. ദാറ്റ് ഈസ് കോർഡിനേഷൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ദാറ്റ് ഈസ് എന്ത് ചെയ്യുന്നു? ഇന്റഗ്രേറ്റ് ചെയ്യുക, വർക്കുകൾ തമ്മിൽ ഇന്റഗ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ഓർഗനൈസേഷനുകൾ തമ്മിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട, പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഫംഗ്ഷൻ ആണ്. മാനേജ്മെന്റിന്റെ മറ്റൊരു ഫംഗ്ഷൻ ആണ് ഈ കോർഡിനേഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു കോർഡിനേഷനുമായി ബന്ധപ്പെട്ട അതിന്റെ കുറെ പ്രത്യേകതകൾ നമുക്ക് ഇവിടെ പഠിക്കേണ്ടതായിട്ട് വരുന്നു. കോർഡിനേഷൻ ഇന്റഗ്രേറ്റ് ഗ്രൂപ്പ് എഫേർട്ട്, അതായത് കോർഡിനേഷൻ എന്ത് ചെയ്യുന്നു? ഗ്രൂപ്പ് എഫേർട്ടുകൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു, അതായത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ്സ് ആൻഡ് ഗ്രൂപ്പ് ആക്ടിവിറ്റി. ഈ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ യാതൊരുവിധ കൊളീഷനും സംഭവിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഒരു കോർഡിനേഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സെക്കൻഡ് പോയിന്റ് ഇവിടെ പറയുന്നത് എന്താണ്? കോർഡിനേഷൻ എൻഷുർ ദ യൂണിറ്റി ഓഫ് ആക്ഷൻ, അതായത്
നമുക്ക് ഒരു ലക്ഷ്യമായിരിക്കണം. ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ പല പല ഡിഫറെന്റ് വെറൈറ്റി ഓഫ് അല്ലെങ്കിൽ ഡിഫറെന്റ് ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഇൻഡിവിജ്വലിന്റെ ഒരു ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെല്ലാം ഒരു ഒറ്റ ഡയറക്ഷനിലോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കോർഡിനേഷൻ ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കോർഡിനേഷൻ അത്തരം രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെ കോർഡിനേഷൻ ഇസ് എ കണ്ടിന്യൂസ് പ്രോസസ്. ജസ്റ്റ് ലൈക്ക് മാനേജ്മെന്റ് പ്രോസസ്സ് പോലെ തന്നെയാണ് കോർഡിനേഷൻ ഒരു കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സ് കൂടെയാണ്. ദെൻ മൂന്നാമതോട് പറയുന്നത് എന്താണ്? കോർഡിനേഷൻ ഈസ് ഓൾ പെർവാസീവ് ഫങ്ഷൻസ്. അത് ഇവിടെ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ ഏതൊരു തട്ടിൽ പോയി കഴിഞ്ഞാലും ഏതൊരു ഡിപ്പാർട്ട്മെന്റിൽ പോയി കഴിഞ്ഞാലും തീർച്ചയായിട്ടും കോർഡിനേഷൻ ഇല്ലാതെ ഒരു കാര്യം നമുക്ക് പെർഫോം ചെയ്യാൻ, അതായത് വെൽ ഡിഫൈൻഡ് ആയിട്ട് നമുക്ക് ഒരിക്കലും പെർഫോം ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ കോർഡിനേഷൻ കൊണ്ട് മാത്രമേ അത്തരം രീതിയിലുള്ള ആക്ടിവിറ്റികൾ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതെന്താ റെസ്പോൺസിബിലിറ്റി ഓഫ് ആൻ മാനേജർ. അതായത് ഒരു സ്ഥാപനത്തിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തിലെ മാനേജറുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, കോർഡിനേഷൻ മറ്റൊരു ടീമൊന്നും വന്ന് എന്ത് ചെയ്യുന്നില്ല, കോർഡിനേറ്റ് ചെയ്യില്ല. ഒരു പർട്ടിക്കുലർ മാനേജർ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ വ്യക്തി എന്ത് ചെയ്യണം, സ്വയമേ എന്ത് ചെയ്യണം, ഒരു കോർഡിനേഷൻ പ്രോസസ്സും തീർച്ചയായിട്ടും കൊണ്ടുവരേണ്ടതാണ്. ഈ ഒരു 5 പോയിന്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ കോർഡിനേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ എത്രമാത്രമാണ് ഒരു കോർഡിനേഷൻ ബിസിനസ് സ്ഥാപനത്തിൽ ആവശ്യകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോർഡിനേഷൻ എന്ന് പറയുന്ന പാർട്ട് മാറ്റി വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്കൊരു ബിസിനസ് സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഇതൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ കൂടിയും ഇറ്റ്സ് എ പാർട്ട് ഓഫ് എ ഫംഗ്ഷൻ എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് പറയേണ്ടതായിട്ട് വരും. സോ ഒരു കോർഡിനേഷനുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കോർഡിനേഷൻ ഏതൊക്കെ മേഖലയിലാണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഒരു കോർഡിനേഷന്റെ ഇമ്പോർട്ടൻസ് വരിക എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെ ഒരു കോമ്പിനേഷൻ ആണ്. ഈ ഒരു കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു സ്ഥാപനത്തിന്റെ സൈസ് അനുസരിച്ച്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ സൈസ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും വർക്കേഴ്സ് എന്ന് പറയുന്നത് ലാർജ് നമ്പർ ഓഫ് വർക്കേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഒരു ലാർജ് നമ്പർ ഓഫ് വർക്കേഴ്സിനെ ഒരു നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു പർട്ടിക്കുലർ ബിസിനസ് സ്ഥാപനത്തിന്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ലാർജ് നമ്പർ ഓഫ് ബിസിനസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു നല്ല സൈസുള്ള ഒരു ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോർഡിനേഷൻ പ്രോസസ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് ഇതൊരു ഇമ്പോർട്ടന്റ് ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ദെൻ ഫങ്ഷണൽ ഡിഫറൻസിയേഷൻ, അതായത് ഒരു സ്ഥാപനമാകുമ്പോൾ ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റുകളുണ്ട് അല്ലെ. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റുകളുടെയും ആ ഒരു പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും മറ്റൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ലക്ഷ്യം പോലെ. ഈ ഒരു എല്ലാവരുടെ ലക്ഷ്യവും കൂടെ ഒരുമിച്ച് വരുമ്പോഴായിരിക്കും ബിസിനസ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ലക്ഷ്യങ്ങൾ എന്താണ്, ആ ലക്ഷ്യങ്ങളോട് എത്തിപ്പെടാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ കോർഡിനേഷൻ പ്രോസസ്സ് അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് അതൊരിക്കലും അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് സ്പെഷ്യലൈസേഷൻ. ഒരു കോർഡിനേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുന്നു, ഒരു പർട്ടിക്കുലർ വർക്ക് അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ സ്പെഷ്യലൈസേഷൻ നേടിയെടുക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരു കോപ്പപ്പ് വിത്ത് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ആ ഒരു പെർഫോമൻസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഡെയിലി കോർഡിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഒരു കോർഡിനേഷൻ പ്രോസസ്സ് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ള വർക്കേഴ്സ് എന്ത് ചെയ്യുന്നു, നല്ല രീതിയിൽ സ്പെഷ്യലൈസേഷൻ ആവാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ കോർഡിനേഷൻ എന്ന് പറയുന്ന പ്രോസസ് അവോയ്ഡ് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് സ്ഥാപനത്തിനെ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇത്തരം ഈ ഒരു 6 കണ്ടന്റുകളാണ് നമുക്ക് ഫോക്കസ് ഏരിയ ബേസ് ചെയ്തുകൊണ്ട് ഫസ്റ്റ് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് പഠിച്ചിരിക്കേണ്ടതായിട്ട് വരുന്നത്. ഈ ഒരു 6 കണ്ടന്റിൽ നിന്ന് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ഒരു 3 കണ്ടന്റുകൾ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് മൊഡ്യൂളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഫോക്കസ് ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു സിംഗിൾ പോയിന്റ് പോലും മിസ് ചെയ്യാതെ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരം സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതെ തരാൻ റെഡിയാണ്. അപ്പൊ ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് സംശയമുള്ളത് എന്ന് അറിയിച്ചുകൊണ്ടൊരു കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അത് റിപ്ലൈ തരുന്നതായിരിക്കും. സോ അടുത്ത സെക്കൻഡ് ചാപ്റ്ററുമായി അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും തരാം.